നമസ്കാരം ഞാൻ കിരണ ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പ്രസന്റഡ് ബൈ NCDC പൂരം പകിട്ടോടെ തന്നെ വെടിക്കെട്ട് ഉൾപ്പെടെ എല്ലാവിധ ആചാരങ്ങളോടെയും തൃശൂർ പൂരം നടത്താൻ സർക്കാർ തീരുമാനം ഇതിനായി മതിയായ സുരക്ഷ ഒരുക്കുമെന്ന് മന്ത്രിസഭാ യോഗം തീരുമാനം തൃശൂരിൽ ഉത്സവാഘോഷങ്ങളിലെ വെടിക്കെട്ടിന് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് പിന്നാലെ നിലപാട് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു എന്നാൽ നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഹർത്താലിൽ നിന്ന് പിന്മാറില്ലെന്ന് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനം ഉത്രാളിക്കാവ് വെടിക്കെട്ടിന് ജില്ലാ കളക്ടർ അനുമതി നിഷേധിച്ചതോടെ രാത്രിയിൽ ഉഗ്രശബ്ദത്തോടെ വെടിക്കെട്ട് നടത്തുന്നത് ഹൈക്കോടതി കഴിഞ്ഞ വർഷം നിരോധിച്ചത് പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോപണം നിഷേധിച്ച് ദിലീപ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തിൽ ആരോപണങ്ങൾ ഉയരുന്നതിനിടെ വിശദീകരണവുമായി നടൻ ദിലീപ് ചില ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളും തനിക്കെതിരെ ഇല്ലാ കഥകൾ പടച്ചുവിടുന്നു നടിക്കെതിരായ അക്രമത്തിൽ തനിക്ക് പങ്കില്ല തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തുവെന്ന വാർത്ത ശരിയല്ലെന്നും ദിലീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മലയാള സിനിമാ വ്യവസായത്തിന് മുഴുവൻ അപമാനകരവും വേദനാജനകവുമായ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളിൽ ഒരാളുമായി പോലും തനിക്ക് ബന്ധമോ പരിചയമോ ഇല്ല കേസിൽ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അർഹിക്കുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും ദിലീപ് അതേസമയം കേസിൽ ദിലീപിന് പിന്തുണയുമായി നിർമ്മാതാക്കളുടെ സംഘടന താരത്തെ അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണം വെറുതെ ഒരാളെ തേജോവധം ചെയ്യരുത് ആരോപണം തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലീസിനെ ന്യായീകരിച്ച് പിണറായി നടിക്ക് നേരെയുള്ള ആക്രമത്തിൽ അന്വേഷണം ശരിയായ ദിശയിലെന്ന മുഖ്യമന്ത്രി പ്രതികളിൽ ഏറെക്കുറെ എല്ലാവരും പിടിയിലായി കഴിഞ്ഞു പോലീസ് നടപടി ഫലപ്രദം പാർട്ടി നേതാക്കളുടെ മക്കൾക്കെതിരെ ഉയർന്ന ആരോപണം സംബന്ധിച്ച ചോദ്യത്തിന് ആർക്കും എന്തും പറയാവുന്ന അവസ്ഥയെന്ന് പിണറായിയുടെ മറുപടി സിനിമയിലെ ക്രിമിനൽ വൽക്കരണം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും വിശദീകരണം അതിനിടെ നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി പൾസർ സുനി തമിഴ്നാട്ടിലെന്ന പോലീസ് ഇയാൾ കീഴടങ്ങാൻ തയ്യാറല്ലെന്ന വിവരം പോലീസിനെ ഭയന്ന് പ്രതിയുടെ താമസം ലോഡ്ജ് മുറികൾ ഒഴിവാക്കി കടത്തിണകളിൽ വിവരത്തെ തുടർന്ന് അയൽ സംസ്ഥാനത്തെ കോടതികളിലും നിരീക്ഷണം ശക്തമാക്കി പോലീസ് മുഖ്യപ്രതിക്കായി പോലീസ് തിരച്ചിൽ തുടരവെ സംവിധായകൻ കൂടിയായ യുവനടന്റെ കാക്കനാട്ടെ ഫ്ളാറ്റിൽ നിന്ന് ഒരാൾ കസ്റ്റഡിയിൽ സിനിമാ പ്രവർത്തകർ ഒരുമിച്ച് താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ പോലീസ് പിടികൂടിയത് രഹസ്യ വിവരത്തെ തുടർന്ന് കസ്റ്റഡിയിലായത് നടിയെ ആക്രമിച്ച സംഘത്തിൽ ഉള്ളയാളെന്ന് സൂചന മിഠായി തെരുവിൽ അഗ്നിബാധ കോഴിക്കോട് മിഠായി തെരുവിൽ വൻ തീപിടുത്തം രാധാ തിയേറ്ററിന് സമീപമുള്ള മോഡേൺ ടെക്സ്റ്റൈൽസിൽ നിന്ന് തീ പടർന്നത് 10 കടകളിലേക്ക് അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കാൻ എത്തിയത് 12 യൂണിറ്റ് ഫയർ എഞ്ചിനുകൾ സംഭവത്തിൽ ആർക്കും പരിക്കില്ല അപകട കാരണം ഷോർട്ട് സർക്യൂട്ടെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഈ മാസം 25 മിഠായി തെരുവിലെ വ്യാപാരികളുടെ യോഗം വിളിക്കുമെന്നും UV ജോസ് എന്നാൽ മുൻപും പ്രദേശത്ത് സമാന അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ വേണ്ടത്ര മുൻകരുതൽ എടുത്തിരുന്നില്ലെന്ന് ആക്ഷേപം ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ത്യ UAE ഒമാൻ ബഹ്റൈൻ സ്വർണം ഗ്രാമിന് 2765 രൂപ പവൻ 22120 രൂപ വെള്ളി ഗ്രാമിന് 48 രൂപ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണ വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ത്യ UAE ഒമാൻ ബഹ്റൈൻ ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസ് പ്രസന്റഡ് ബൈ NCDC സമാപിക്കുന്നു പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും കാണാം നമസ്കാരം